ഇങ്ങനെ നമുക്ക് ഒരു റോൾ ഷവർമ ഉണ്ടാക്കാമെന്ന് കാണാം. ആദ്യമായി ചിക്കൻ പീസിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലക്കൂട്ട്, ഉപ്പ്, പെരിഞ്ജീരകം ഒന്ന് ഇട്ട് നല്ല വെണ്ണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്ത് ആ ചിക്കൻ പീസിന് ചെറുതായിട്ടൊന്ന് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്, ക്യാബേജ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്, നാരങ്ങ ഇട്ടൊന്ന് പുരട്ടിയെടുക്കുക. ശേഷം ഒരു കുബൂസിലേക്ക് മയോണൈസ് ഒഴിച്ച് ആ കൂട്ടുകളൊന്നും അതിൻ്റെ അകത്തിട്ട് റോൾ ചെയ്തെടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊന്ന് അടച്ചു കൊടുക്കുക. ഷവർമ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എന്തുട്ടാ രുചി, എന്തുട്ടാ ടേസ്റ്റ്.